ഇന്ന് ഞാൻ വളരെ എക്സൈറ്റഡ് ആണ്. നമ്മുടെ കയ്യിൽ ഗോപ്രോൻ്റെ ഹീറോ 10 ബ്ലാക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അൺബോക്സിങ് വീഡിയോ ആണ് നിങ്ങൾ കാണാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ ബോക്സ് പറയുകയാണെങ്കിൽ ബോക്സിൽ ഇങ്ങനെയാണ് ബോക്സിൻ്റെ ഷേപ്പ് വരുന്നത്. ഹീറോ 9 ഉള്ളത് പോലെ തന്നെയാണ്. 9ഉം 10ഉമായിട്ട് ഡിഫറൻസ് ഒന്നുമില്ല. ഇതേപോലെ തന്നെയാണ് പാക്കേജിങ് വരുന്നത്. പാക്കിങ്ങിൻ്റെ മേലെ 10 വന്നിട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ 23 MB 5.3K 60 4K 120 33 ഫീറ്റ് 10 മീറ്റർ വരെ വെള്ളത്തിൽ യൂസ് ചെയ്യാം. അതുപോലെ GP2 പ്രൊസസ്സർ ഇതിങ്ങനെ ബാൻ ചെയ്തിട്ടുണ്ട്. പിന്നെ എന്താ കുറച്ച് ബാക്കിലൊക്കെ സൈഡിലൊക്കെ ഇങ്ങനെ സ്ലോ മോഡ് കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ. ഇതിൻ്റെ പുറം കാഴ്ചകൾ ഇത്രയേ ഉള്ളൂ. നമുക്കിതിൻ്റെ അകത്തേക്ക് നോക്കാം. കാഴ്ച കഴിഞ്ഞാൽ പിന്നെ ഇങ്ങനത്തെ ഒരു നല്ലൊരു ക്യൂട്ടായിട്ടുള്ള ഒരു ഗോപ്രോൻ്റെ ഒരു എന്താ പറയുക നല്ലൊരു ഫിനിഷ് ആയിട്ടുള്ള നല്ലൊരു ബാഗ് കിട്ടുന്നുണ്ട്. അപ്പോൾ അത് നമ്മൾ ഓപ്പൺ ചെയ്ത് നോക്കുകയാണെങ്കിൽ അതിന് ഇൻസൈഡ് ഇങ്ങനെയാണ് വരുന്നത്. ഉള്ളിൽ വരുന്നത് ഇങ്ങനെയാണ് നമ്മുടെ ഗോപ്രോ. ഇത് ഓൾറെഡി ഞാൻ പൊളിച്ചതാണ് കേട്ടോ. പൊളിച്ചതാണ്, യൂസ് ചെയ്തതാണ്. അപ്പോൾ ഒന്നൊരു അൺബോക്സിങ് ചെയ്തിട്ട് പിന്നെ രണ്ടാമത് റീപാക്ക് ചെയ്തത്. കിട്ടിയത് ഇതുപോലെയായിരുന്നു. അപ്പോൾ ഇതാണ് നമ്മുടെ ഗോപ്രോ. ഏറ്റവും ഞാൻ എടുക്കാനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മൊബൈലൊക്കെ വീഡിയോ യൂസ് ചെയ്യുന്ന സമയത്ത് വീഡിയോ എടുക്കുന്ന സമയത്ത് എന്താ പറയുക അതിന് മൈക്ക് പ്രോബ്ലംസ് ഉണ്ടായിരുന്നു. പിന്നെ വ്ളോഗ് ചെയ്യാനൊക്കെ വളരെ കൺവീനിയൻ്റ് ആയിട്ട് തോന്നിയത് എനിക്ക് ഗോപ്രോയാണ്. കുറച്ച് പഠിച്ചതിന് ശേഷമാണ് എടുത്തത്. അപ്പോൾ പിന്നെ ഇതിൻ്റെ മെയിൻ ബെനിഫിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഫ്രണ്ട് ഡിസ്പ്ലേ ഇടുന്നത്. ഫ്രണ്ട് ഡിസ്പ്ലേ ആണ് നമുക്ക് വ്ളോഗ് ചെയ്യുന്ന സമയത്ത് ജസ്റ്റ് ഇത് സ്റ്റാൻഡിൽ ഇപ്പം എൻ്റെ സ്റ്റാൻഡും കാര്യമൊന്നുമില്ല. നമുക്ക് സ്റ്റാൻഡിൽ ഇത് ഫിക്സ് ചെയ്യുകയാണെങ്കിൽ നമുക്കിത് അതുപോലെ സ്റ്റാൻഡ് വരികയാണെങ്കിൽ ഫിക്സ് ചെയ്യുന്ന സമയത്ത് നമുക്ക് കണ്ടുകൊണ്ട് വ്ളോഗ് ചെയ്യാൻ പറ്റും. പിന്നെ ഇതിൻ്റെ മൈക്കിങ്ങും കാര്യങ്ങളൊക്കെ ഭയങ്കര ക്യാച്ച് ചെയ്യും. വോയിസൊക്കെ പെട്ടെന്ന് ക്യാച്ച് ചെയ്യുന്നുണ്ട്. നല്ലൊരു ബെനിഫിറ്റാണ്. പിന്നെ ഇതിൻ്റെ സെൻസേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ GP2 സെൻസർ നല്ല പവർഫുൾ സെൻസറാണ്. പിന്നെ വേറെ എന്താ പറയുക ഫ്രണ്ടിൽ നമുക്ക് ഫോട്ടോസ് എടുക്കുകയാണെങ്കിൽ 23 MB ഉണ്ട്. അതന്നെ ഹൈ ആണ് സംഭവം. പിന്നെ 5.3K ഇപ്പോൾ എൻ്റെ ഫോണിലൊക്കെ 4K സപ്പോർട്ട് ചെയ്യുന്നത്. 5.3K വരെ നമുക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റും. അതൊരു നല്ലൊരു ഫീച്ചറാണ്. അപ്പോൾ നമുക്ക് ബോക്സിലേക്ക് വരാം. ബോക്സിൽ ജസ്റ്റ് ഒരു ചാർജർ തന്നോടേന്ന് ഞാൻ വരുന്നത്. ഇത്രയും പൈസ വാങ്ങിക്കുന്നല്ലേ, 10,000 സാധനമാണ്. ഒരു C ടൈപ്പ് ചാർജർ, പിന്നെ 2 മൗണ്ട്, അതിൻ്റെ ഒരു സ്ക്രൂ. ഈ 3 ഐറ്റംസ് ചെയ്യുന്ന പോലെ ഉള്ളൂ. ഒരു C ടൈപ്പ് ചാർജർ. പിന്നെ കുറച്ച് അതിൻ്റെ ബ്രോഷർ കാര്യങ്ങൾ, പിന്നെ ഇതൊക്കെ ഇങ്ങനെ മൗണ്ട് ചെയ്യണം, എന്താണ് സംഭവം നമുക്ക് കുറച്ച് ചെറിയ ഡീറ്റെയിൽ. 2 സ്റ്റിക്കർ, ഗോപ്രോന് 2 സ്റ്റിക്കറുള്ളൂ. ഇതേ ഉള്ളൂ. പക്ഷേ ക്യാമറ മാസ്മരി ആയതുകൊണ്ട് സഹിക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ ക്യാമറ നമ്മൾ ക്യാമറ സ്വിച്ച് ഓൺ ചെയ്യാണ്. ഇവിടെയാണ് പവർ ബട്ടൺ വരുന്നത്. ലെഫ്റ്റ് സൈഡിലാണ് കേട്ടോ. ക്യാമറ നമ്മളിങ്ങനെ പിടിക്കുകയാണെങ്കിൽ ഇവിടെ ലെഫ്റ്റ് സൈഡിൽ വരും. ജസ്റ്റ് ഓൺ ചെയ്ത് തരാം. ഓണാകുന്ന സമയത്ത് നിങ്ങൾ കാണും ഇവിടെ ഡിസ്പ്ലേയിൽ ഇപ്പം നിങ്ങൾ കാണാൻ പറ്റും. അവിടെ താഴെ അവിടെ ഇരുന്നിട്ട് എന്നെ ഷൂട്ട് ചെയ്യുന്നുണ്ട്. ഓക്കെ, പിന്നെ പറയുകയാണെങ്കിൽ മേലെ ആണ് നമ്മൾ എന്താ പറയുക ഷൂട്ടിംഗ് ബട്ടൺ, അത് മേലെ വരുന്നത്. പിന്നെ മൈക്കും കാര്യങ്ങളൊക്കെ ഇങ്ങനെ പിടിക്കുന്ന സമയത്ത് മൈക്ക് ഇവിടെ ഉണ്ട്, ഇവിടെ ഒരു മൈക്ക് ഉണ്ട്. അപ്പോൾ വോയിസ് അപ്പുറം ഇപ്പുറം നിൽക്കുന്ന നമുക്ക് വോയിസ് ശരിക്കും ക്യാച്ച് ചെയ്യും. പിന്നെ മെയിൻ വന്നതെന്ന് വെച്ചാൽ ലെൻസ് നമുക്ക് ഊരിയെടുക്കാൻ പറ്റും. തിരിച്ചിട്ട് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ലെൻസിങ് പോരും. അപ്പോൾ എന്തെങ്കിലും ഡാമേജ് കാര്യങ്ങൾ വന്നു കഴിഞ്ഞാൽ ഇത് മാത്രമായിട്ട് സെപ്പറേറ്റ് നമുക്ക് മാറ്റി വെക്കാൻ പറ്റും. അത് നല്ലൊരു കാര്യമാണ്. പിന്നെ ഞാൻ ഇപ്പോൾ യൂസ് ചെയ്തപ്പോൾ എനിക്ക് തോന്നിയത് കുറച്ചൊരു ഹീറ്റിംഗ് ഇഷ്യൂ ഇതിനുണ്ട്. അത് പറയാതിരിക്കാൻ വയ്യ. അവരൊരു ഫിക്സ് ചെയ്തിരുന്നു പറഞ്ഞു. ഒക്ടോബറിലൊക്കെ ഇറങ്ങിയ ഒരു പിന്നെ ഫേംവെയർ അപ്ഡേറ്റിൽ ഫിക്സ് ചെയ്തിട്ടുണ്ടായിരുന്നു പറഞ്ഞു. പക്ഷേ എനിക്കത്ര ഒരു സാറ്റിസ്ഫൈഡ് അല്ല അത് ഒരു കാര്യത്തിൽ. പിന്നെ ബാറ്ററിയുടെ കാര്യം പറയുകയാണെങ്കിൽ കുറച്ചും കൂടി അവർ ഒരു 1 hour 30 minutes കിട്ടുമെന്ന് പറയുന്നുണ്ട്. പക്ഷേ എനിക്ക് തോന്നുന്നില്ല നമ്മൾ 4K എടുക്കുമ്പോൾ അത്രയൊന്നും കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതൊക്കെ അപ്പോൾ ഒരു എക്സ്ട്രാ ഒരു ബാറ്ററിയും പിന്നെ ഒരു ബാറ്ററീൻ്റെ ചാർജിങ് കേസും കൂടി ഉണ്ടെങ്കിൽ സംഭവം സെറ്റായിരിക്കും. പിന്നെ റെസൊല്യൂഷൻ കാര്യങ്ങളൊക്കെ എന്താ പറയുക ഭയങ്കരമാണ്. പിന്നെ ഇതിൽ എടുത്ത് പറയേണ്ട ഒരു കാര്യമാണ്, അത് അവർ ഇവിടെ കൊടുത്തിട്ടില്ല, മേലെ തന്നെ കൊടുത്തു. HyperSmooth 4.0 ആണ്. അതായത് നമ്മൾ ഹീറോ 9 3.0 ആണ്. ഇത് 4.0 വന്നിട്ട് 4.0 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ വീഡിയോ കാണുന്നില്ല
പിന്നെ ഇപ്പോൾ ഇങ്ങനെ ഓടുന്ന സമയത്ത് തന്നെ കണ്ടോ അത്രയും സ്മൂത്താണ്. ക്യാമറ അവിടെ നനങ്ങില്ല. വിഷ്വൽസ് എത്ര ആണെങ്കിൽ കഴിഞ്ഞാൽ ക്യാമറയുടെ വിഷ്വൽ ക്ലാരിറ്റിക്കോ അല്ലെങ്കിൽ എന്താ പറയുക ഒന്നും ഒരു വേരിയേഷൻ ഉണ്ടാവില്ല. അത്രയും സ്മൂത്താണ് സംഭവം. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ ഗോപ്രോൻ്റെ വിശേഷങ്ങൾ. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് എന്ന് പറയുകയാണെങ്കിൽ മിഡിൽ ഈസ്റ്റ് നിറയ്ക്കുകയാണ്. പ്രൈസ് അപ്രോക്സിമേറ്റ്ലി ഒരു 35,000 ആണ് നമുക്കിപ്പോൾ അവിടെ നിന്ന് ചിലവായത്. ഇവിടെ നമ്മൾ വാങ്ങുകയാണെങ്കിൽ നാട്ടിലൊരു എനിക്ക് തോന്നുന്നൊരു 45 എബോവ് ആണ് പ്രൈസ്. 45 to 55 വരെയുള്ള സൈറ്റ്സുകളൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്, സൈറ്റിലൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ ഇത് വെച്ചിട്ടായിരിക്കും നമ്മുടെ ബ്ലോഗും കാര്യങ്ങളൊക്കെ വരിക. അപ്പം ചാനലെല്ലാം സബ്സ്ക്രൈബ് ചെയ്യുക. ഒരുപാട് വീഡിയോസ് ചെയ്യണമെന്നുണ്ട്, അതുകൊണ്ടാണ് ഇത് ഇറക്കിയത്. അല്ലെങ്കിൽ ഈ ഒരു കാര്യത്തിൽ ഇൻവെസ്റ്റ് ചെയ്യാനുള്ളൊരു താല്പര്യം ഉണ്ടായിരുന്നില്ല. പക്ഷെ ബ്ലോഗിങ്ങായിട്ട് മുന്നോട്ട് പോകാനുള്ളൊരു ഐഡിയ പ്ലാൻ ഉണ്ടായിരുന്നു. അപ്പോൾ ജോബിൻ്റെ ഒക്കെ തിരക്കുണ്ട്, പക്ഷെ അതിൽ ഇതിൻ്റെ ഇടയൊക്കെ ചെയ്യും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അപ്പം മറ്റൊരു വീഡിയോ കാണാം. ഓക്കെ, ബൈ.